ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ പാറൂസ് വെൽഡ് ആൻഡ് ബ്യൂട്ടി ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും, അപ്ഡേഷനായിട്ട് വരികയും ചെയ്യും. അപ്പം മറ്റുള്ളവരിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും, പെട്ടെന്ന് കാണാൻ പറ്റും. അതാണ് വീഡിയോ നമ്മൾ ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുത്താലുള്ള പ്രത്യേകത. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം, അധികം താമസിക്കുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എന്താ ഇടാത്തതെന്ന് പലരുടെയും ചോദ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ടൈം അഡ്ജസ്റ്റഡ് ആയിട്ട് വരുന്നില്ല, അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത്. എങ്കിൽ തന്നെയും അപ്ഡേറ്റുകളൊക്കെ ഞാൻ പരമാവധി പെട്ടെന്ന് തന്നെ നിങ്ങളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ലൈഫ് മിഷനെ പറ്റി നമ്മളിപ്പം അടുപ്പിച്ച് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കരാറ് വെക്കാനൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും പറഞ്ഞതും അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ ലിസ്റ്റ് എത്രമാത്രം ഉണ്ടെന്നു പറഞ്ഞതൊക്കെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പലരുടെയും ചോദ്യങ്ങളാണ് മറ്റ് ജില്ലകളിലെ വരുന്നില്ലേ, മറ്റ് ജില്ലകളിലെ വരുന്നില്ലേ എന്ന്. ആലപ്പുഴ ജില്ലകളിലെ ഒരു ലിസ്റ്റ് കിട്ടിയതിൻ്റെ പ്രകാരമാണ് നമ്മൾ ആ വീഡിയോ ഇട്ടത്. മറ്റ് ജില്ലകളിലെ എല്ലാ ജില്ലകളിലെയും കൂടെ ചേർത്തിട്ടാണ്, അതായത് കരാർ ഒപ്പുവെക്കാൻ വേണ്ടി 1,06,000 പേരുടെ ലിസ്റ്റ് പ്രകാരം, അതായത് കരാർ ഒപ്പിടാൻ വേണ്ടി 1,06,000 പേർക്കോളം ഈ വർഷം തന്നെ ഭവനം നിർമ്മിച്ചു കൊടുക്കണം വേണ്ടി പറഞ്ഞത്. അപ്പം കേരളത്തിൽ മൊത്തത്തിലുള്ള ലിസ്റ്റ് പ്രകാരമാണ് 1,06,000 പേരുടെ വരുന്നത്. ഇതിനകത്ത് നമ്മൾ 2020 ഇത് അപ്ലൈ ചെയ്തത്, 2022 നമുക്കിതിൻ്റെ ലിസ്റ്റ് വന്നത്. അത് പ്രകാരമാണ് നമുക്ക് വീട് ലഭിക്കുന്നത്. കരാർ ഒപ്പിടാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്തിൽ ഉൾപ്പെട്ടവരോടൊക്കെ പറയുകയും പലരെയും കരാർ ഒപ്പിടാൻ വേണ്ടി വിളിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ പല പഞ്ചായത്തുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. വിളിക്കാത്ത ഏതെങ്കിലും പഞ്ചായത്തുകളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, അതിൽ വിഷമിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, അതൊക്കെ ഉടനെ തന്നെ വിളിക്കുന്നതായിരിക്കും. എന്തായാലും ഈ വർഷം തന്നെ 1,06,000 വീടുകൾ നിർമ്മിച്ച് നൽകും, അല്ലെങ്കിൽ അതിനകത്ത് ആൾക്കാർ താമസമാകും എന്നുള്ള ഒരു പൂർണ്ണമായ ഒരു ഉറപ്പാണ് നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ളത്. ഫണ്ട് ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ഈ ഒരു അറിയിപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മന്ത്രി എം പി രാജേഷ് കൈമാറിയിട്ടുള്ളത്. അതേപോലെ തന്നെ പലരുടെയും സംശയങ്ങളാണ് നമ്മുടെ ഈ കരാർ ഒപ്പുവെക്കുന്ന സമയത്ത് നമുക്ക് എത്ര രൂപയാണ് കിട്ടുക എന്ന്. പല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല കാറ്റഗറിയിലും പല പെർസെൻറ്റേജ് വെച്ചാണ് തരുന്നത്. ചിലർക്ക് അതായത് നമ്മൾ എസ് സി വിഭാഗം, എസ് ടി വിഭാഗം, പൊതുവിഭാഗം, അങ്ങനെ കാറ്റഗറി തിരിച്ചിട്ടാണല്ലോ നമ്മൾ എല്ലാവർക്കും എത്ര പെർസെൻറ്റേജ് വെച്ചാണ് ഓരോ ഘട്ടത്തിലും നൽകുന്നത് എന്ന് പറയുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിനൊക്കെ 40,000 രൂപ വെച്ചും മറ്റ് പൊതുവിഭാഗക്കാർക്ക് ആദ്യത്തെ ഗഡുവായിട്ട് ഇത്ര പെർസെൻറ്റേജ് എന്ന് മാറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കൃത്യമായിട്ടൊന്ന് നോക്കുക, എത്രയൊക്കെയാണ്, ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെയാണ് കിട്ടുക എന്ന്. എന്തായാലും നമുക്ക് ഈ പറയുന്ന കൂട്ടം 400,000 രൂപ, അതായത് പട്ടികവർഗ വിഭാഗങ്ങൾക്കാണ് 600,000 രൂപ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഓരോ സങ്കേതങ്ങളിൽ താമസിക്കുന്നവർക്ക് 600,000 രൂപ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ദുർഘടം പിടിച്ച സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ വീട് വെക്കുന്നതെങ്കിലും ഒരുപാട് കോസ്റ്റ്ലി ആകും. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഉള്ളവർക്കും ഈ 600,000 രൂപയാണ് ധനസഹായം പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവർക്ക് 400,000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 400,000 രൂപയ്ക്കകത്ത് നമുക്ക് ഈ വീട് പണി ഫിനിഷ് ചെയ്ത് തീർക്കാൻ കഴിയില്ലെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും മനസ്സിലായി. 400-420 സ്ക്വയർ ഫീറ്റിൽ പണിയണമെന്നാണ് സർക്കാർ പറഞ്ഞെങ്കിലും പലർക്കും കൈകളിലൊക്കെ കുറച്ച് പൈസകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് വീട് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 420 സ്ക്വയർ ഫീറ്റ് തീരെ 1 രൂപ പോലും കയ്യിൽ മറ്റ് സേവിങ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ 400,000 രൂപയ്ക്കകത്ത് ഒരു വീട് വെച്ച് തീരുമോ എന്ന് ചോദിച്ചാൽ അത് ഒരു പക്ഷേ നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം സർക്കാരിൻ്റെ പ്ലാൻ അനുസരിച്ചാണെങ്കിൽ ഒരു പക്ഷേ അതിന് തീരുമെന്നായിരിക്കും അവർ പറയുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും നമുക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഓരോ സാധനങ്ങളുടെ കോസ്റ്റൊക്കെ അനുസരിച്ച് 400,000 രൂപയ്ക്കകത്ത് പണി തീരാൻ ചാൻസ് കുറവാണ്. അങ്ങനെയുള്ളവർക്കാണ് സർക്കാർ മറ്റൊരു ആനുകൂല്യം എന്നുള്ള രീതിയിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് വീട്ടിലൊരു തൊഴിൽ കാർഡെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് 90 ദിവസം പ്രവൃത്തി ദിനം കിട്ടും. അതിലൂടെ നമുക്കൊരു 30,000 രൂപയും കൂടെ ലഭിക്കുന്നതാണ്. നമുക്ക് ആ
വീട്ടിൽ തന്നെ നമ്മുടെ വീട് പണിയുമ്പോൾ തന്നെ നമുക്കതിനകത്ത് ജോലി ചെയ്യാം. അപ്പോൾ വീട്ടിൽ ആർക്കെങ്കിലും തൊഴിൽ കാർഡ് ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തൊഴിൽ കാർഡ് എടുക്കുന്നതിനെക്കുറിച്ച് ഒരു ആലോചന നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ ഒരു പൈസയും കൂടെ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പം തൊഴിൽ കാർഡ് വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മതി, അവർക്കുണ്ടെങ്കിൽ വീട്ടിലാ ഈ പറയുന്ന ജോലിക്കാർ നിൽക്കുന്നവരുടെ കൂടെ പണി ചെയ്താൽ നമുക്ക് ആ 30,000 രൂപ ആ 90 ദിവസവും നമുക്ക് ആ വീട്ടിൽ ജോലി ചെയ്യാം. നമ്മുടെ 90 പ്രവൃത്തി ദിനമായിട്ട് അത് മാറുകയും ചെയ്യും. അപ്പോൾ അതിനകത്തൂടെ ഒരു 30,000 രൂപ നമുക്ക് ലഭിക്കുന്നതാണ്. ഇതെല്ലാം നമുക്ക് പല ഭാഗത്തു നിന്നും കിട്ടുന്ന ഒരു ആനുകൂല്യങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ സ്ഥലവും വീടും ഇല്ലാത്തവരുടെ അവസ്ഥ എന്താണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഈ നിങ്ങളുടെ പഞ്ചായത്തുകളിലൊക്കെ പല പഞ്ചായത്തുകളിലും പല ജില്ലകളിലും മനസ്സോടിത്തിരി മണ്ണ് എന്ന് പറയുന്ന ഒരു സംരംഭം വഴി കുറേ വസ്തുക്കൾ സർക്കാരിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അതായത് നമ്മൾ താമസിക്കുന്ന ഇടങ്ങളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പകുത്ത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ വസ്തു കണ്ടെത്താൻ പറയുകയാണെങ്കിൽ മാക്സിമം നമ്മളൊരു 3 സെൻറ്റ് 2.5-3 സെൻറ്റാണ് നമ്മളോട് പറയുന്നത്. അത് കണ്ടെത്തി എത്രയും പെട്ടെന്ന് കൊടുത്താൽ ബാക്കി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടക്കുന്നതായിരിക്കും. മനസ്സോടിത്തിരി മണ്ണ് എന്ന് പറയുന്ന ഈ സംരംഭത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ സർക്കാരിൻ്റെ ഇതിൽ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരുപാട് ദൂരം മാറിപ്പോകാൻ പറ്റാത്തവർക്കായിരിക്കും ഈ പറയുന്ന നമ്മുടെ അടുത്തുള്ള ഇങ്ങനെയുള്ളടുത്ത് മനസ്സോടിത്തിരി മണ്ണിൻ്റെ ഭാഗമായിട്ട് വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പകുത്ത് നൽകും. സർക്കാർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ആർക്കെങ്കിലും ഇത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വസ്തുക്കളൊക്കെ ഇതുപോലെ ലൈഫ് മിഷൻ്റെ ഭവന സമുച്ചയത്തിന് വേണ്ടി കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വസ്തുക്കൾ കൊടുക്കണമെന്നും ആ രീതിയിൽ മറ്റുള്ളവർക്ക് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളുടെ ഈ ഒരു രീതിയിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഭവന സമുച്ചയങ്ങൾ ഒരുവിധപ്പെട്ട ഭവന സമുച്ചയങ്ങളുടെ എല്ലാം പണികളൊക്കെ ഫിനിഷായി തീരാറായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ഇപ്പോൾ 2-3 ഇടങ്ങളിലും കണ്ണൂർ ജില്ലയിലുമൊക്കെ ഈ ഭവന സമുച്ചയങ്ങൾ കെട്ടിപ്പൊക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പണികളൊക്കെ ഏകദേശം ഫിനിഷാകാറായി. ഈ മാസം അവസാനത്തോടെ അല്ലെ അടുത്ത മാസം ആദ്യത്തോടെ തന്നെ അത് പലർക്കും കൈമാറാനുള്ള ഒരു അവസ്ഥയിലോട്ടാണ് എത്തിയിരിക്കുന്നതെന്ന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അതും ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പം പലർക്കും ആ രീതിയിലും വീടില്ലാത്തവർക്ക് ഒരു ഫ്ലാറ്റ് എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിലേക്ക് മാറുകയാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചാൽ മതി, ഞാൻ വീഡിയോ ആയിട്ട് ഇടാവുന്നതായിരിക്കും. അപ്പം മറ്റെല്ലാ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകളും ഞാൻ തരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ അങ്ങനെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേഷനുകളും നിങ്ങളിലോട്ട് എത്തിക്കുന്നുണ്ട്. കിസാൻ നിധിയുടെ കാര്യങ്ങളും ഒക്കെ എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പരമാവധി മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. താങ്ക് യു സോ മച്ച്.